ജില്ലാ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഡിസൈൻഡ് വിത്ത് ദ ടച്ച് ഓഫ് ഗോഡ് ജെമനൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ആസ്റ്റർ മിംസ് കാലിക്കറ്റ് ആൻഡ് കോട്ടിക്കോ വി വിൽ ട്രീറ്റ് നമസ്കാരം. ജില്ലാ വാർത്തകൾ. പെൺകുട്ടികൾക്കായി ഒരു ദിനം, ദേശീയ ബാലികാ ദിനം. പെൺകുട്ടികളുടെ സംരക്ഷണം, വിദ്യാഭ്യാസം എന്നിവയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് ദിനാചരണം. ഇത്തരം ദിനാചരണങ്ങൾ പെൺകുട്ടികൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്ക് തടയിടുമെന്ന് പ്രതീക്ഷിക്കാം. ആദ്യം പ്രധാന വാർത്തകൾ. നോട്ട് പ്രതിസന്ധി മത്സ്യത്തൊഴിലാളികളെ ദാരിദ്ര്യത്തിലേക്കാണ് തള്ളിയിട്ടതെന്ന് സംസ്ഥാന മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി ടി ചിത്തരഞ്ജൻ. ആദായനികുതി ഓഫീസിലേക്ക് മത്സ്യത്തൊഴിലാളികളുടെ മാർച്ച്. പാർട്ടി ആവശ്യപ്പെട്ടാൽ ഏതു സമയത്തും ഭാരവാഹിത്വം ഏറ്റെടുക്കുമെന്ന് ബിജെപി മുൻ ക്ഷേത്രീയ സംഘടനാ സെക്രട്ടറി പി പി മുകുന്ദൻ. ഭാരവാഹിത്വം ഇല്ലാത്തതിൽ നിരാശയില്ലെന്നും താൻ അത്യാഗ്രഹിയല്ലെന്നും മുകുന്ദൻ. കേരളത്തിൽ സ്ത്രീകൾക്കു നേരെ നടക്കുന്ന അതിക്രമങ്ങൾ ആശ്വാസ്യകരമല്ലെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. സാമൂഹ്യനീതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ ബാലിക ദിനാചരണ പരിപാടികൾ. വാർത്തകൾ വിശദമായി. പാർട്ടി ആവശ്യപ്പെട്ടാൽ ഏതു സമയത്തും പാർട്ടി ഭാരവാഹിത്വം ഏറ്റെടുക്കുമെന്ന് ബിജെപി മുൻ ക്ഷേത്രീയ സംഘടനാ സെക്രട്ടറി പി പി മുകുന്ദൻ. ഭാരവാഹിത്വം ഇല്ലാത്തതിനാൽ നിരാശയില്ല. ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങൾ മനസ്സിൽ വരുമ്പോഴാണ് ദുരാഗ്രഹി ആകുന്നതെന്നും താൻ ദുരാഗ്രഹി അല്ലെന്നും മുകുന്ദൻ പറഞ്ഞു. പാർട്ടി ആവശ്യപ്പെട്ടാൽ ഏത് സമയത്തും, ഞാനല്ല ഇത് പറഞ്ഞത്, കുമ്മനം രാജശേഖരനാണ് സ്റ്റേറ്റ് പ്രസിഡന്റ്, കോഴിക്കോട് വെച്ചാണ് പറഞ്ഞത്. രാമപിള്ളയെയും പി പി മുകുന്ദനെയും തിരിച്ച് പാർട്ടിയിൽ കൊണ്ടുവരും എന്ന് പറഞ്ഞത് ശ്രീമാൻ കുമ്മനം രാജശേഖരൻ സ്റ്റേറ്റ് പ്രസിഡന്റ്. ദേശീയ ബാലികാ ദിനത്തോടനുബന്ധിച്ച് ജില്ലയിൽ വിവിധ പരിപാടികൾ നടന്നു. കോർപ്പറേഷന്റെയും സാമൂഹ്യനീതി വകുപ്പിന്റെയും നേതൃത്വത്തിൽ നടന്ന ദിനാചരണ പരിപാടികൾ മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ സ്ത്രീകൾക്കു നേരെ നടക്കുന്ന അതിക്രമങ്ങൾ ആശ്വാസ്യകരമല്ലെന്ന് മന്ത്രി പറഞ്ഞു. ദേശീയ ബാലികാ ദിനത്തോടനുബന്ധിച്ച് കോഴിക്കോട് കോർപ്പറേഷനും സാമൂഹ്യനീതി വകുപ്പും വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. പെൺകുട്ടികളെ സംരക്ഷിക്കൂ, പെൺകുട്ടികളെ പഠിപ്പിക്കൂ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് നടന്ന ദിനാചരണത്തിന്റെ ഭാഗമായി പെൺകുട്ടികളുടെ സുരക്ഷ, ആരോഗ്യം, സ്വീകാര്യത, പോഷകാഹാരം, ശുചിത്വം, ശാക്തീകരണം, നിലവിലുള്ള നിയമങ്ങൾ എന്നീ വിഷയങ്ങൾ ആസ്പദമാക്കി ഫീൽഡ് പബ്ലിസിറ്റി വിഭാഗത്തിന്റെ സഹായത്തോടെ കാരവൻ എക്സിബിഷനും ഒരുക്കിയിരുന്നു. സ്ത്രീകളാൽ സമ്പന്നമായ പരിപാടിക്ക് കൊഴുപ്പേകിയത് കോർപ്പറേഷന്റെ വയോജന കൂട്ടായ്മയായ സായത്തിലെ അംഗങ്ങളുടെ സ്വാഗതഗാനമാണ്. തുടർന്ന് ദിനാചരണ പരിപാടികൾ മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ ആൺപെൺ വേർതിരിവില്ലാത്തത് നല്ല മാറ്റത്തിന്റെ തുടക്കമാണെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഡിസിയിലടക്കം സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന സംഭവങ്ങൾ ആശ്വാസ്യകരമല്ലെന്നും കേരള ജനതയ്ക്ക് ഖേദകരമായ ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കരുതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചടങ്ങിനോടനുബന്ധിച്ച് പെൺകുട്ടികളുടെ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട 18 എന്ന ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചു. മേയർ തോട്ടത്തിൽ രവീന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ഐസിഡിഎസ് ജില്ലാ പ്രോഗ്രാം ഓഫീസർ ടി ഹബ്സത്ത്, കോർപ്പറേഷൻ വികസനകാര്യ ചെയർമാൻ പി സി രാജൻ, ക്ഷേമകാര്യ ചെയർപേഴ്സൺ അനിതാ രാജൻ, യു അബ്ദുൾ ബാരി തുടങ്ങിയവരും സംബന്ധിച്ചു. സ്ത്രീ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ ഭക്ഷണ വിഭവങ്ങളുടെ പ്രദർശനം, വിവിധ കലാപരിപാടികൾ തുടങ്ങിയവയും ദിനാചരണങ്ങളുടെ ഭാഗമായി നടന്നു. കിഴക്കും പടിഞ്ഞാറും അറിയാൻ പാടില്ലാത്ത പുതുതലമുറയെ വാർത്തെടുക്കുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് കേരളം അധപ്പതിച്ചു എന്ന് ബിജെപി മുൻ ക്ഷേത്രീയ സംഘടനാ സെക്രട്ടറി പി പി മുകുന്ദൻ.
ദേശീയ അധ്യാപക പരിഷത്ത് എൻ ടി യു 38th സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദേശീയ അധ്യാപക പരിഷത്ത് എൻ ടി യു 38th സംസ്ഥാന സമ്മേളനം കോഴിക്കോട്ട് ആരംഭിച്ചു. സുസ്ഥിര വികസനത്തിലൂന്നിയ രാഷ്ട്രനിർമ്മിതി എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനയാണ് ദേശീയ അധ്യാപക പരിഷത്ത്. സംഘടനയുടെ സംസ്ഥാന സമ്മേളനം 3 ദിവസങ്ങളിലായാണ് കോഴിക്കോട്ട് നടക്കുന്നത്. 38th വാർഷികത്തിന്റെ ഭാഗമായി 38 വനിതകൾ ചേർന്ന് 38 വിളക്കുകൾ തെളിയിച്ചു. ബിജെപി മുൻ ക്ഷേത്രീയ സംഘടനാ സെക്രട്ടറി പി മുകുന്ദൻ ഭദ്രദീപം കൊളുത്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഗുരുക്കന്മാരാണ് ഭാരതത്തിന് വഴികാട്ടികൾ ആകേണ്ടവരെന്നും ഒരു വ്യക്തിയെ വളർത്തിയെടുക്കേണ്ട കർത്തവ്യം അധ്യാപകന്റേതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. വ്യക്തിയിൽ മൂല്യബോധവും കർത്തവ്യബോധവും ഉണ്ടാക്കിയെടുക്കാൻ അധ്യാപകർക്ക് കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. എൻ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എസ് ഗോപകുമാർ പി പി മുകുന്ദനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ആർ എസ് എസ് പ്രാന്ത കാര്യവാഹക് പി ഗോപാലൻകുട്ടി മാസ്റ്ററെ എൻ ടി യു സംസ്ഥാന പ്രസിഡന്റ് കെ എൻ വിനോദ് പൊന്നാട അണിയിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിൽ എൻ ടി യു സംസ്ഥാന പ്രസിഡന്റ് കെ എൻ വിനോദ് അധ്യക്ഷനായിരുന്നു. കോഴിക്കോട് കോർപ്പറേഷൻ ബി ജെ പി പാർട്ടി ലീഡർ നമ്പിടി നാരായണൻ, ജന്മഭൂമി ബ്യൂറോ ചീഫ് എം ബാലകൃഷ്ണൻ, ബാലഗോകുലം സംസ്ഥാന സമിതി അംഗം ടി പി രാജൻ മാസ്റ്റർ, ഫെറ്റോ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിൽ ബി ജെ പി ആർ എസ് എസ് നേതാക്കളും എൻ ടി യു സംഘടനാ അംഗങ്ങളും സംബന്ധിച്ചു. നോട്ട് പ്രതിസന്ധി മത്സ്യത്തൊഴിലാളികളെ ദാരിദ്ര്യത്തിലേക്കാണ് തള്ളിയിട്ടതെന്ന് സംസ്ഥാന മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ചിത്തരഞ്ജൻ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മലബാർ ജില്ലകളിലെ മത്സ്യത്തൊഴിലാളികൾ ആദായനികുതി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര സർക്കാരിന്റെ നോട്ട് നിരോധനത്തിൽ ഏറെ പ്രതിസന്ധിയിലായത് മത്സ്യത്തൊഴിലാളികളാണ്. പെട്ടെന്നുണ്ടായ സാമ്പത്തിക തിരിച്ചടിയിൽ തൊഴിൽ നഷ്ടമായവരാണ് ഏറെയും. റേഷൻ മുൻഗണനാ പട്ടികയിലും മത്സ്യത്തൊഴിലാളികളെ ഉൾപ്പെടുത്താത്തതും വൻ പ്രതിഷേധത്തിന് കാരണമായി. നോട്ട് പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മലബാർ ജില്ലകളിലെ മത്സ്യത്തൊഴിലാളികൾ മാനാഞ്ചിറ ആദായ നികുതി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണാസമരം സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ചിത്തരഞ്ജൻ ഉദ്ഘാടനം ചെയ്തു. മത്സ്യത്തൊഴിലാളികളെ ദാരിദ്ര്യത്തിലേക്കാണ് നോട്ട് പ്രതിസന്ധി തള്ളിയിട്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. മത്സ്യമേഖല പൂർണ്ണമായും സ്തംഭിപ്പിച്ച കേന്ദ്രത്തിനെതിരെയുള്ള സമരത്തിന്റെ തുടക്കമാണിത്. സാധാരണക്കാരന്റെ പണം തടഞ്ഞുവെച്ച് കോർപ്പറേറ്റുകൾക്ക് പണം എഴുതിത്തള്ളാനുള്ള അവസരമൊരുക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ പ്രക്ഷോഭ സമരം തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു യഥാർത്ഥ വസ്തുത എന്താണ്? ഇവിടെ ഈ പണം സാധാരണക്കാരന് പിടിച്ചുവെച്ചിരിക്കുന്ന ഗവൺമെന്റ് ഈ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് ലക്ഷക്കണക്കിന് കോടി രൂപ എഴുതിത്തള്ളുവാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ബാങ്കിംഗ് മേഖലയിലൂടെ. ധർണാസമരത്തിന് സംസ്ഥാന മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സി ഐ ടി യു പ്രസിഡന്റ് കൂട്ടായ് ബഷീർ, മത്സ്യ അനുബന്ധ തൊഴിലാളി ഫെഡറേഷൻ പ്രസിഡന്റ് കെ ഷഫറുള്ള, സംസ്ഥാന സെക്രട്ടറി കാറ്റാടി കുമാരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്ന പദ്ധതിയിൽ പ്രഥമ പരിഗണന നേടിയെടുത്ത എം കെ രാഘവൻ എം പിക്ക് സ്വീകരണം നൽകി. മലബാർ ഡെവലപ്മെന്റ് കൌൺസിലിന്റെയും കോൺഫെഡറേഷൻ ഓഫ് ഓൾ ഇന്ത്യ റെയിൽ യൂസേഴ്സ് അസോസിയേഷന്റെയും ആഭിമുഖ്യത്തിലായിരുന്നു സ്വീകരണം. ചടങ്ങിൽ ഷെവലിയ സി ചാക്കുണ്ണി അധ്യക്ഷനായി. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച എം കെ രാഘവൻ എം പിക്ക് ഉജ്ജ്വല സ്വീകരണമാണ് നൽകിയത്. കോൺഫെഡറേഷൻ ഓഫ് ഓൾ ഇന്ത്യ റെയിൽ യൂസേഴ്സ് അസോസിയേഷന്റെയും മലബാർ ഡെവലപ്മെന്റ് കൌൺസിലിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടന്ന സ്വീകരണ ചടങ്ങിൽ അസോസിയേഷൻ വർക്കിംഗ് പ്രസിഡന്റ് ഷെവലിയർ സി ചാക്കുണ്ണി അധ്യക്ഷനായിരുന്നു. എം സി സി ജനറൽ സെക്രട്ടറി എം കെ അയ്യപ്പൻ, ടി പി വാസു, പി ഐ അജയൻ, വിവിധ സംഘടനാ പ്രതിനിധികളായ ഒ പി റഷീദ്, റിയാസ് നേരോത്ത് തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയരുന്നതോടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന് പുതിയ മാനങ്ങളാണ് കൈവരുന്നത്. യാത്രക്കാർക്ക് മെച്ചപ്പെട്ട സൌകര്യങ്ങൾക്കൊപ്പം പുതിയ ട്രെയിനുകൾ, ട്രെയിനുകൾക്ക് കോഴിക്കോട് സ്റ്റോപ്പ് അനുവദിക്കൽ, പുതിയ സംവിധാനങ്ങൾ തുടങ്ങി പ്രയോജനകരമായ പല പദ്ധതികളും ഭാവിയിൽ ഉണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ. വാർത്തകളിൽ ഒരിടവേള.
ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ ബിഗ് എക്സ്ചേഞ്ച്. നിങ്ങളുടെ കൈവശമുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ BIS ഹാൾമാർക്ക് 916 സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റി വാങ്ങുവാൻ സുവർണാവസരം. വജ്രാഭരണങ്ങൾക്ക് 50% വരെ കിഴിവ്. BIS ഹാൾമാർക്ക് 916 സ്വർണ്ണാഭരണങ്ങൾ ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. അതിശയിപ്പിക്കുന്ന ആനുകൂല്യങ്ങളുമായി ടെൻഷൻ ഫ്രീ അഡ്വാൻസ് ബുക്കിംഗ്. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്. നിനക്ക് പുതിയ നെക്ലസ് നൈസ്. ഇതതിന്റെ കൂടെ ഫ്രീ ഗിഫ്റ്റ് കൊള്ളാം. ഹലോ, അത് എനിക്കല്ലേ. ആഭരണങ്ങളുടെ ഉത്സവം, 15 കോടി രൂപയുടെ സമ്മാനങ്ങൾ. ഓരോ പർച്ചേസിനും ഒപ്പം നേടും അഷ്വർഡ് ഗിഫ്റ്റ്. പ്രതിവാരം ലക്കി ഡ്രോയിലൂടെ ഗോൾഡ് ബാർ നേടാൻ അവസരം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, സെലിബ്രേറ്റ് ദ ബ്യൂട്ടി ഓഫ് ലൈഫ്. വാർത്തകൾ തുടരുന്നു. ആത്മീയാചരൻ ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർ നയിക്കുന്ന ആർട്ട് ഓഫ് ലിവിംഗ് സംസ്ഥാന കൺവെൻഷൻ 12 നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മറീന കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന കൺവെൻഷൻ വ്യക്തിവികാസ് കേന്ദ്ര ചെയർമാൻ സർവോത്തം റീവു ഉദ്ഘാടനം ചെയ്യും. ആത്മീയാചാര്യൻ ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർ നയിക്കുന്ന ആർട്ട് ഓഫ് ലിവിംഗ് പ്രസ്ഥാനത്തിന്റെ 7th സംസ്ഥാന കൺവെൻഷൻ 12 രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 2 വരെ കോഴിക്കോട് ചെറുവണ്ണൂർ BC റോഡ് മറീന കൺവെൻഷൻ സെന്ററിലാണ് നടക്കുക. വ്യക്തിവികാസ് കേന്ദ്ര ചെയർമാൻ സർവോത്തം റീവു പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. ആർട്ട് ഓഫ് ലിവിംഗ് സംസ്ഥാന അപെക്സ് ബോഡി ചെയർമാൻ SS ചന്ദ്രബാബു അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ MK രാഘവൻ MP, VKC മുഹമ്മദ് കോയ MLA, നഗരസഭാ കൌൺസിലർ സി പ്രമീള, വ്യക്തിവികാസ് കേന്ദ്ര ട്രസ്റ്റി കൃഷ്ണകുമാർ, ശ്രീ ശ്രീ യൂണിവേഴ്സിറ്റി ഡയറക്ടർ വിനോദ് കുമാർ, വിവിധ പ്രതിനിധികൾ തുടങ്ങിയവരും സംബന്ധിക്കും. പത്മ പുരസ്കാര ജേതാക്കളായ ഗുരു ചേമഞ്ചേരി, കളരി ഗുരുക്കൾ മീനാക്ഷി അമ്മ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. ശ്രീനാരായണ ഗുരു രചിച്ച ദൈവദശകത്തിന്റെ നൃത്താവിഷ്കാരവും പ്രശസ്ത നർത്തകിയും ആർട്ട് ഓഫ് ലിവിംഗ് അധ്യാപികയുമായ ശ്രീവിദ്യയുടെ നേതൃത്വത്തിൽ അരങ്ങേറും. ആർട്ട് ഓഫ് ലിവിംഗ് അധ്യാപകർ, ഓർഗനൈസർമാർ, വളണ്ടിയർമാർ, സ്വാമിജിമാർ തുടങ്ങി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 5000 പ്രതിനിധികൾ പങ്കെടുക്കുമെന്നും സംഘാടകർ അറിയിച്ചു. വിദ്യാർത്ഥികൾക്ക് സൌജന്യ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്ന പുതിയ പദ്ധതികൾ, മയക്കുമരുന്നിൽ നിന്ന് പുതുതലമുറയ്ക്ക് സംരക്ഷണം നൽകാൻ DADDITION കോഴ്സുകളുടെ വ്യാപനം, നദീ സംരക്ഷണത്തിനായുള്ള പുതിയ പ്രൊജക്ടുകൾ, ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾ തുടങ്ങിയവയും കൺവെൻഷനിൽ ഉയരുമെന്നും സംഘാടകർ അറിയിച്ചു. കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ AITUC കോഴിക്കോട് ജില്ലാ സമ്മേളനം നളന്ദ ഓഡിറ്റോറിയത്തിൽ നടന്നു. ദേശീയ പ്രസിഡന്റ് വിജയൻ കുനിശ്ശേരി ഉദ്ഘാടനം ചെയ്തു. കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ AITUC കോഴിക്കോട് ജില്ലാ സമ്മേളനം നളന്ദ ഓഡിറ്റോറിയത്തിൽ നടന്നു. ദേശീയ പ്രസിഡന്റ് വിജയൻ കുനിശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ഏറ്റവും നമ്മുടെ പ്രസ്ഥാനം കുറച്ചുകൂടി വളർന്നു വരുന്ന ഒരു മണ്ണായി നമുക്ക് ഈ കോഴിക്കോട് ജില്ല കഴിഞ്ഞ കാലങ്ങളിൽ വന്നിരിക്കുക. ഒരുപാട് പോരാട്ടങ്ങൾ നടത്തി സഹപങ്കയാശിന്റെ നേതൃത്വത്തിൽ. മാവൂർ റയൽസിൽ നമുക്ക് ഭൂമി സർക്കാർ പിടിച്ചെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു സ്വകാര്യ വ്യക്തിക്ക് ഒരാവശ്യത്തിന് വേണ്ടി, വ്യവസായ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ കൊടുത്ത ഭൂമി സ്ഥാപനം അടച്ചിട്ടും തിരിച്ച് പിടിക്കാത്ത ഒരു പൊതു ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സമരം നടത്തിയത് AITUC പ്രസ്ഥാനത്തിന് സഹായിക്കും. ജില്ലാ പ്രസിഡന്റ് കെ ദാമോദരൻ അധ്യക്ഷനായിരുന്നു. കെ സന്തോഷ് രക്തസാക്ഷി പ്രമേയവും പി ഭാസ്കരൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡ് മെമ്പർ CP മുരളി, CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി M നാരായണൻ മാസ്റ്റർ, AITUC ജില്ലാ സെക്രട്ടറി KG പങ്കജാക്ഷൻ, AITUC സംസ്ഥാന സെക്രട്ടറി മല്ലിക, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റീന മുണ്ടങ്ങാട്ട് എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിൽ പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും സംസ്ഥാന സമ്മേളന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ചർച്ചകൾക്കും മറുപടിക്കും ശേഷം പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രമേയങ്ങൾ പാസാക്കി ഭാവി പരിപാടികളും സമ്മേളനം ആസൂത്രണം ചെയ്തു. PK സുരേഷ്, സി സുന്ദരൻ എന്നിവർ സമ്മേളനത്തിന് നേതൃത്വം നൽകി. നാഷണൽ നിയോനാറ്റോളജി ഫോറം 23rd സംസ്ഥാന സമ്മേളനം തുടർന്ന വിദ്യാഭ്യാസ പരിപാടിയും 11-12 തീയതികളിൽ നടക്കും. കോഴിക്കോട് താജ് ഗേറ്റ്വേയിൽ നടക്കുന്ന പരിപാടി ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക് നിയുക്ത ദേശീയ പ്രസിഡന്റ് ഡോക്ടർ സന്തോഷ് സോൻസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നാഷണൽ ന്യൂട്രോളജി ഫോറം 23rd സംസ്ഥാന സമ്മേളനം 11-12 തീയതികളിൽ കോഴിക്കോട് താജ് ഗേറ്റ് വേ ഹോട്ടലിൽ നടക്കും. കേരളത്തിനകത്തും പുറത്തുമുള്ള 500 ശിശുരോഗ വിദഗ്ധർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. നവജാത ശിശു തീവ്രപരിചരണത്തിനും രോഗനിർണയത്തിനും അത്യാവശ്യമായ ഉത്തരവാദിത്വവും നിപുണതയും കൈവരിക്കാൻ ഉതകുന്ന 4 ശില്പശാലകൾ നടത്തും. നവജാത ശിശു പരിചരണത്തിൽ നഴ്സുമാരുടെ പ്രാധാന്യം വളരെ വലുതാണെന്നും ഇത് കണക്കിലെടുത്ത് 100 നഴ്സുമാർക്ക് മാത്രമായി കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ ഒരു തീവ്ര പരിചരണ ശില്പശാല നടത്തുമെന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ശിശുരോഗ വിഭാഗം പ്രഥമ മേധാവിയും കേരളത്തിലെ തന്നെ ഏറ്റവും മുതിർന്ന ശിശുരോഗ വിദഗ്ധനുമായ പ്രൊഫസർ എൻ എം മത്തായിയുടെ ആദരസൂചകമായി നടത്തുന്ന മുഖ്യപ്രഭാഷണം ബാംഗ്ലൂരിലെ പ്രശസ്ത നവജാത ശിശു വിദഗ്ധൻ ഡോക്ടർ രഞ്ജൻ ബൈജവാർ നിർവഹിക്കുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ലോക സിനിമയുടെയും ദേശീയ സിനിമയുടെയും വസന്തോത്സവത്തിന് സാമൂതിരിയുടെ മണ്ണിൽ തുടക്കമായി. വെള്ളിയാഴ്ച ടാഗോർ ഹാളിൽ ചലച്ചിത്രോത്സവം ആരംഭിച്ചു. പൊതുജനങ്ങൾക്കുള്ള സൌജന്യ പ്രദർശനം വൈകിട്ട് 6 മുതൽ മാനാഞ്ചിറ സ്ക്വയറിൽ നടക്കും. മേയർ തോട്ടത്തിൽ രവീന്ദ്രൻ സ്ക്വയറിലെ മേള ഉദ്ഘാടനം ചെയ്തു. 3rd കോഴിക്കോട് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന് മാനാഞ്ചിറ സ്ക്വയറിൽ തുടക്കമായി. ചലച്ചിത്രോത്സവത്തിന്റെ ഭാഗമായുള്ള പൊതുപ്രദർശനങ്ങളുടെ ഉദ്ഘാടനം മേയർ തോട്ടത്തിൽ രവീന്ദ്രൻ നിർവഹിച്ചു. ഡോക്ടർ എം കെ മുനീർ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. ഡെപ്യൂട്ടി മേയർ മീര ദർശക് അധ്യക്ഷം വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം രാധാകൃഷ്ണൻ, കെ വി ബാബുരാജ്, ടി വി ലളിത പ്രഭ, കൌൺസിലർ കിഷൻ ചന്ദ്, കോർപ്പറേഷൻ സെക്രട്ടറി മൃണ്മയ് ജോഷി, ഫെസ്റ്റിവൽ ഡയറക്ടർ ചെലവൂർ വേണു, എം സി അനിൽകുമാർ, കെ ജെ തോമസ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ദേശീയ പുരസ്കാരം നേടിയ ജയരാജിന്റെ ഒറ്റാൽ പ്രദർശിപ്പിച്ചു. മേളയിൽ ഡെലിഗേറ്റുകൾക്കുള്ള പ്രദർശനങ്ങൾ വെള്ളിയാഴ്ച രാവിലെ 9 ടാഗോറിൽ തുടങ്ങി. ഔദ്യോഗിക ഉദ്ഘാടനം വൈകിട്ട് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ കമൽ നിർവഹിച്ചു. തുടർന്ന് ഉദ്ഘാടന ചിത്രമായ മെക്സിക്കൻ ചലച്ചിത്രം വെയർ ഹൗസ് പ്രദർശിപ്പിച്ചു. ഫെബ്രുവരി 16 വരെ നടക്കുന്ന മേളയിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഉൾപ്പെടെ 33 ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഇതോടൊപ്പം പൊതുജനങ്ങൾക്കായി മാനാഞ്ചിറ സ്ക്വയറിൽ എല്ലാ ദിവസവും വൈകിട്ട് 5:30 പ്രദർശനമുണ്ടായിരിക്കും. ചലച്ചിത്ര അക്കാദമി, കോഴിക്കോട് കോർപ്പറേഷൻ, അശ്വിനി ഫിലിം സൊസൈറ്റി, ബാങ്ക്മാൻസ് ഫിലിം സൊസൈറ്റി, ഫിലിം സൊസൈറ്റി ഫെഡറേഷൻ, പ്രസ് ക്ലബ്ബ് ഫിലിം സൊസൈറ്റി എന്നിവർ ചേർന്നാണ് ചലച്ചിത്രമേള സംഘടിപ്പിക്കുന്നത്. ഡെലിഗേറ്റുകൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള സൌകര്യവുമുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾക്കെതിരെ UDFന്റെ നേതൃത്വത്തിൽ മേഖലാ ജാഥകൾ സംഘടിപ്പിക്കുമെന്ന് UDF നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഫെബ്രുവരി 12 മുതൽ 14 വരെയാണ് ജാഥകൾ നടക്കുക. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾക്കെതിരെ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് 2 മുന്നണികളുടെ മുഖം തുറന്നു കാണിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് UDFന്റെ നേതൃത്വത്തിൽ മേഖലാതല ജാഥകൾ സംഘടിപ്പിക്കുന്നതെന്നും ജില്ലാതലത്തിലും പഞ്ചായത്ത് തലത്തിലും നിയോജകമണ്ഡല അടിസ്ഥാനത്തിലും ജാഥകൾ സംഘടിപ്പിക്കുന്നുണ്ടെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഫെബ്രുവരി 12 മുൻമന്ത്രിയും MLAയുമായ ഡോക്ടർ എം കെ മുനീറിന്റെ നേതൃത്വത്തിൽ മുതലക്കുളം മൈതാനിയിലേക്ക് എത്തുന്ന ജാഥ MP വീരേന്ദ്രകുമാർ ഉദ്ഘാടനം ചെയ്യും. 13rd എലത്തൂർ മണ്ഡലത്തിലും കൊയിലാണ്ടിയിലും ജാഥ നടക്കും. ഉച്ചയ്ക്ക് ശേഷം വടകര കോട്ടപ്പറമ്പ് മൈതാനിയിൽ പൊതുസമ്മേളനം നടക്കും. 12 മുതൽ 14 വരെ വിവിധ പരിപാടികളോടെയാണ് ജാഥകൾ നടക്കുക എന്നും UDF നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. SKSSF ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ ഇ അഹമ്മദ് മതേതര ഇന്ത്യയുടെ ധീരശബ്ദം എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി KNA ഖാദർ ഉദ്ഘാടനം ചെയ്തു. റഹ്മത്തുല്ല ഖാസിമി മൂത്തേടം അനുസ്മരണ പ്രഭാഷണം നടത്തി. മരണക്കിടക്കയിലും ഭീകരരൂപം പ്രാപിക്കുന്ന ഫാസിസത്തെ പ്രതിരോധിക്കാൻ ദേശീയതലത്തിൽ മതേതര മുന്നണി ഉയർന്നു വരണമെന്നും മതകക്ഷി രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് അതീതമായി ഫാസിസ്റ്റ് വിരുദ്ധ മനസ്കർ ഒന്നിക്കണമെന്നും ഇ അഹമ്മദ് അനുസ്മരണ സെമിനാർ ആവശ്യപ്പെട്ടു. SKSSF ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇ അഹമ്മദ് മതേതര ഇന്ത്യയുടെ ധീരശബ്ദം സെമിനാറിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ സംബന്ധിച്ചു. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി KNA ഖാദർ ഉദ്ഘാടനം ചെയ്തു. SKSSF ജില്ലാ പ്രസിഡന്റ് മുബഷീർ തങ്ങൾ ജുമൈലലി അധ്യക്ഷം വഹിച്ചു. SYS സംസ്ഥാന സെക്രട്ടറി റഹ്മത്തുള്ള ഖാസിമി മൂത്തേടം അനുസ്മരണ പ്രഭാഷണം നടത്തി. DCC പ്രസിഡന്റ് ടി സിദ്ദിഖ്, CPM ജില്ലാ കമ്മിറ്റി അംഗം KT കുഞ്ഞിക്കണ്ണൻ, SYS സംസ്ഥാന സെക്രട്ടറി മുസ്തഫ മുണ്ടുപാറ, ജില്ലാ സെക്രട്ടറി നാസർ ഫൈസി കൂടത്തായി, SKSSF സംസ്ഥാന ജനറൽ സെക്രട്ടറി സത്താർ പന്തലൂർ എന്നിവർ സംസാരിച്ചു. അബൂബക്കർ ഫൈസി മലയമ്മ, P മാമുക്കോയ ഹാജി, അബ്ദുള്ള കോയ തങ്ങൾ, TP സുബേർ, ഖാസി നിസാമി പേരാമ്പ്ര, സിറാജ് ഫൈസി മാറാട്, ജലീൽ ധാരിമി നടുവണ്ണൂർ, അലി അക്ബർ മുക്കം, മിദ്ലാജ് താമരശ്ശേരി, ജാബിർ കൈതപ്പൊയിൽ, കുഞ്ഞിമരക്കർ മലയമ്മ, SKSSF ജില്ലാ ജനറൽ സെക്രട്ടറി OPM അഷർ, വർക്കിംഗ് സെക്രട്ടറി നൂറുദ്ദീൻ ഫൈസി മുണ്ടുപാറ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ ബിഗ് എക്സ്ചേഞ്ച്. നിങ്ങളുടെ കൈവശമുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ BIS ഹാൾമാർക്ക് 916 സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിവാങ്ങുവാൻ സുവർണാവസരം. വജ്രാഭരണങ്ങൾക്ക് 50% വരെ കിഴിവ്. BIS ഹാൾമാർക്ക് 916 സ്വർണ്ണാഭരണങ്ങൾ ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. അതിശയിപ്പിക്കുന്ന ആനുകൂല്യങ്ങളുമായി ടെൻഷൻ ഫ്രീ അഡ്വാൻസ് ബുക്കിംഗ്. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
കുട്ടികളുടെ ക്രിക്കറ്റ് സ്വപ്നങ്ങൾക്ക് ഒരു സാക്ഷാത്കാരവുമായി ലാമർ ക്രിക്കറ്റ് അക്കാദമി പ്രവർത്തനം ആരംഭിക്കുന്നു. ഫെബ്രുവരി 11 BCCI വൈസ് പ്രസിഡന്റ് TC മാത്യു ഉദ്ഘാടനം ചെയ്യുമെന്ന് സാരഥികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കുട്ടികളുടെ ക്രിക്കറ്റ് സ്വപ്നങ്ങൾക്കൊരു സാക്ഷാത്കാരവുമായി ലാമർ ക്രിക്കറ്റ് അക്കാദമി പ്രവർത്തനം ആരംഭിക്കുന്നു. 7 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് പരിശീലനം നൽകുന്നത്. കുട്ടികൾക്ക് അവധിക്കാലങ്ങളിൽ പ്രത്യേക പരിശീലന സമയം നൽകുന്നതാണ്. കൂടാതെ മറ്റ് രജിസ്റ്റേർഡ് ടീം അംഗങ്ങൾക്ക് മെമ്പർഷിപ്പോടുകൂടിയുള്ള പരിശീലനം ചെയ്യാവുന്നതാണ്. കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള സ്റ്റേറ്റ് ക്രിക്കറ്റ് കളിക്കാർക്ക് സൌജന്യമായി ഏതു സമയവും പരിശീലനം നടത്താനുള്ള സൌകര്യവും ഉണ്ടായിരിക്കും. യോഗ്യതയുള്ള വനിതാ കോച്ചുകളുടെ സഹായത്തോടുകൂടി 19 വയസ്സിന് താഴെയുള്ള 20 ടാലന്റഡ് പെൺകുട്ടികൾക്ക് പരിശീലനം നൽകുന്നതാണ്. പരിശീലനത്തിന് വരുന്ന കുട്ടികൾക്ക് ക്യാരക്ടർ ആൻഡ് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് കോച്ചിങ്ങും കുട്ടികൾക്കുള്ള ഡയറ്റിന്റെ മാർഗനിർദ്ദേശങ്ങളും നൽകുന്നതാണെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഈ അക്കാദമിയിൽ അർഹതയുള്ള കോച്ചുകളായിരിക്കും കുട്ടികൾക്ക് പരിശീലനവും മറ്റുപദേശങ്ങളും നൽകുന്നതെന്നും ബൌളിംഗ് മെഷീന്റെ സേവനവും ഈ അക്കാദമിയിൽ നിന്ന് കോച്ചുകൾക്ക് നിർദ്ദേശിക്കുന്ന കുട്ടികൾക്കും മറ്റു മെമ്പർഷിപ്പ് അംഗങ്ങൾക്കും ലഭിക്കുമെന്നും സംഘാടകർ കൂട്ടിച്ചേർത്തു. പുതിയങ്ങാടി ബ്രെയിനി സ്റ്റാർസ് ഇന്റർനാഷണൽ ഹോളിസ്റ്റിക് മോണ്ടിസോറി സ്കൂളിന്റെ ദിനാഘോഷം ബ്രെയിനി സ്റ്റാർസ് PS 2017 കോഴിക്കോട് ടൗൺ ഹാളിൽ അരങ്ങേറി. നഗരസഭാ സെക്രട്ടറി മൃണ്മയി ജോഷി ഉദ്ഘാടനം ചെയ്തു. കലാസാംസ്കാരിക പരിപാടികളും അരങ്ങേറി. പുതിയങ്ങാടി അൽഹർമേൻ ഇംഗ്ലീഷ് സ്കൂളിന്റെ സഹോദര സ്ഥാപനമായ ബ്രെയിനി സ്റ്റാർസ് ഇന്റർനാഷണൽ ഹോളിസ്റ്റിക് മോണ്ടിസോറി സ്കൂൾ ആഭിമുഖ്യത്തിൽ സ്കൂൾ ദിനാഘോഷമായ ബ്രെയിനി സ്റ്റാർസ് ഫിയസ്റ്റ 2017 കോഴിക്കോട് ടൗൺ ഹാളിൽ നടന്നു. നഗരസഭാ സെക്രട്ടറി മൃണ്മയി ജോഷി ഉദ്ഘാടനം ചെയ്തു. ദേശീയതലത്തിൽ മികച്ച സ്കൂളിനുള്ള അവാർഡ് ബ്രെയിനി സ്റ്റാർസ് ഡയറക്ടർ മുഹമ്മദ് അസീം ഫാറൂഖി വിതരണം ചെയ്തു. ബ്രെയിനി സ്റ്റാർസ് സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ ഫമിദ അലി അവാർഡ് ഏറ്റുവാങ്ങി. മാനേജ്മെന്റ് കമ്മിറ്റി പ്രസിഡന്റ് ഡോക്ടർ PC അൻവർ അധ്യക്ഷം വഹിച്ചു. അൽഹർമേൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പ്രിൻസിപ്പൽ TM സഫിയ ഉപഹാരം നൽകി. TK ഹുസൈൻ, M അഹമ്മദ് കുട്ടി, KP അബ്ദുൾ അസീസ്, AM അബൂബക്കർ, K നൂഹ് എന്നിവർ വിവിധ അവാർഡുകൾ വിതരണം ചെയ്തു. To be the most literate country has always pioneered into bringing literacy of all types for our country India. Brainy Stars, which is a combination of Deen and Duniya. Abdul Jabbar, Samir Ibrahim, Shamla, Shamsad nivar samsarichu. Masin prarthana jolli. മലബാർ നായർ സമാജം ആയുഷ്കാല മെമ്പർമാരുടെ പൊതുയോഗം ഫെബ്രുവരി 11 തളി സാമൂതിരി ഗുരുവായൂരപ്പൻ ഹാളിൽ നടക്കും. ബൈലോ അനുശാസിക്കുന്ന ഭരണസമിതിയെ നിശ്ചയിക്കുകയാണ് മലബാർ സമാജത്തിന്റെ ഉദ്ദേശമെന്നും സംഘാടകർ പറഞ്ഞു. ദുർബല നായർ സമുദായങ്ങൾക്ക് ആശ്വാസം നൽകുന്നതിനുവേണ്ടി ദേശം തോറും ശാഖകൾ ഉണ്ടാക്കി അവരിൽ സ്വാശ്രയബോധം, സ്വാഭിമാനം എന്നിവ ഉണ്ടാക്കുക, സ്കിൽ ഡെവലപ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ വൈവിധ്യമാർന്ന സാങ്കേതിക തൊഴിൽ പരിശീലിപ്പിക്കുന്നതിനുള്ള സ്ഥാപനങ്ങൾക്ക് അനുയോജ്യമായ സ്ഥലത്ത് ഉണ്ടാക്കുന്നതിനും നായർ സമുദായം ആയുഷ്കാല മെമ്പർമാരുടെ യോഗം തീരുമാനമെടുക്കുമെന്നും ദുർബല ജനവിഭാഗങ്ങളിൽ അവർ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിൽ നൈപുണ്യം ഉണ്ടാക്കുന്നതിനും അതിലൂടെ മെച്ചപ്പെട്ട തൊഴിൽ ലഭിക്കുന്നതിനുള്ള സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനും മലബാർ നായർ സമാജം പ്രവർത്തിക്കുന്നതുമാണെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മലബാർ നായർ സമാജം ആയുഷ്കാല മെമ്പർമാരുടെ പൊതുയോഗം തളി സാമൂതിരി ഗുരുവായൂരപ്പൻ ഹാളിൽ ഫെബ്രുവരി 11 നടക്കും. സ്വകാര്യ കമ്പനിയുടെ അനാസ്ഥ കാരണം ഡെസീല രാജു കൊല്ലപ്പെട്ട സംഭവം സംബന്ധിച്ച് CBI അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് INTUC യുവജന വിഭാഗം ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ നഗരത്തിൽ പ്രകടനവും കൂട്ടായ്മയും നടത്തി. കൂട്ടായ്മ INTUC അഖിലേന്ത്യാ സെക്രട്ടറി ഡോക്ടർ MP പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. സ്വകാര്യ കമ്പനിയുടെ അനാസ്ഥ കാരണം കൊല്ലപ്പെട്ട ഡെസീല രാജുവിന്റെ മരണം CBIക്ക് വിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് INTUC യുവജന വിഭാഗം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ശിക്ഷ സദൻ പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി കിടസംകോണ പരിസരത്ത് സമാപിച്ചു. INTUC അഖിലേന്ത്യാ സെക്രട്ടറി ഡോക്ടർ MP പത്മനാഭൻ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്നുള്ള ആ ജീവനക്കാരി കൊല്ലപ്പെട്ടത് ഇത്രയും നാൾ കഴിഞ്ഞിട്ടും ഇതിനെപ്പറ്റി സമഗ്രമായ ഒരു അന്വേഷണം നടത്താൻ കേന്ദ്ര സർക്കാരോ മഹാരാഷ്ട്ര സർക്കാരോ തയ്യാറായിട്ടില്ല. INTUC യുവജന വിഭാഗം ജില്ലാ പ്രസിഡന്റ് നിഷാ മുല്ലോളി അധ്യക്ഷം വഹിച്ചു. ബബീഷ് കുന്നമംഗലം, ഷിജിത്ത് നന്മണ്ട, ജോബീഷ് തലക്കുളത്തൂർ, ജോയ്പ്രസാദ് പുളിക്കിൽ, ഹരീഷ് കുമാർ വേളു, ജൈസൽ മാങ്കാവ്, റിയാസ് പൈമ്പ്ര, ഗഫൂർ അടിവാരം, ജുനേദ് പാണ്ഡികശാല, ഷാജി പന്നിക്കോട്, റസാഖ് പൊയിൽത്താഴം എന്നിവർ നേതൃത്വം നൽകി.
ഫാഷൻ റൺവേയുടെ ആഭിമുഖ്യത്തിൽ ജൂനിയർ മോഡൽ ഇന്റർനാഷണൽ ഇന്ത്യയുടെ ഓഡിഷൻസ് ഫെബ്രുവരി 18-19 തീയതികളിൽ കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ നടക്കും. രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെയാണ് ഓഡിഷൻ നടക്കുക. ജൂനിയർ മോഡൽ ഇന്റർനാഷണൽ ഇന്ത്യ എന്ന പരിപാടിയുടെ ഓഡിഷൻസ് ഫെബ്രുവരി 18-19 തീയതികളിൽ കോഴിക്കോട് ഹൈലൈറ്റ് മാളിലും ഫെബ്രുവരി 25-26 തീയതികളിൽ കൊച്ചി ഒബ്രോൺ മാളിലും നടക്കും. രാവിലെ 10 മുതൽ വൈകിട്ട് 5 മണിവരെയാണ് ഓഡിഷൻസ് നടക്കുക. ജൂനിയർ മോഡൽ ഇന്റർനാഷണൽ ഇന്ത്യ കുട്ടികളുടെ ആർട്ട്, ഫാഷൻ, ടാലന്റ് എന്നീ തലങ്ങളിലുള്ള അഭിരുചികൾ പ്രദർശിപ്പിക്കാനുള്ള വേദിയാണെന്നും 50 വരുന്ന ഫൈനലിസ്റ്റുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന 12 കുട്ടികളെ 3 വീതം ജൂനിയർ മോഡൽ ഇന്റർനാഷണൽ, സിംഗപ്പൂർ ലിറ്റിൽ മിസ് ആൻഡ് മിസ്റ്റർ യൂണിവേഴ്സ് ജോർജിയ, പ്രിൻസ് ആൻഡ് പ്രിൻസസ് യൂണിവേഴ്സ് റഷ്യ, ലിറ്റിൽ കിങ് ആൻഡ് ക്യൂൻ ബൾഗേറിയ എന്നിവിടങ്ങളിലേക്ക് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കാൻ തിരഞ്ഞെടുക്കുന്നതുമായിരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഫിനാലിയിൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ പ്രായപരിധി 4 മുതൽ 18 വരെയാണെന്നും ഫിനാലിയിലെത്തുന്ന ഫൈനലിസ്റ്റുകൾക്ക് പ്രത്യേക പരിശീലനവും ഗ്രൂമിംഗ് സെക്ഷനും സംഘടിപ്പിക്കുന്നുണ്ടെന്നും ഫിനാലിയിലെ പ്രായപരിധി അനുസരിച്ച് കുട്ടികൾക്ക് 2 വീതം റൌണ്ടുകൾ ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. ശ്രീ വളയനാട് ദേവീ ക്ഷേത്രത്തിലെ മഹോത്സവത്തിന് കൊടിയിറങ്ങാൻ ദിനങ്ങൾ മാത്രം. ഉത്സവാഘോഷങ്ങളിൽ പങ്കുചേരാൻ നാടിന്റെ നാനാടിയിടങ്ങളിൽ നിന്നും നിരവധി ഭക്തരാണ് ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരുന്നത്. വൈദിക താത്വിക കർമ്മങ്ങൾക്ക് പുറമെ സാംസ്കാരിക പരിപാടികളും നടക്കുന്നുണ്ട്. വളയനാട് ദേവീക്ഷേത്ര മഹോത്സവം ജനുവരി 21 മുതൽ ഫെബ്രുവരി 12 വരെ വിവിധ താന്ത്രിക വൈദിക കർമ്മങ്ങളോടെയും കലാ സാംസ്കാരിക പരിപാടികളോടും കൂടിയാണ് ആഘോഷിക്കുന്നത്. ക്ഷേത്രതന്ത്രി ചെന്നസ് ശങ്കരനാരായണ നമ്പൂതിരിപ്പാടിന്റെയും ചെന്നസ് കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് പൂജാദി കർമ്മങ്ങൾ നടക്കുന്നത്. ദിവസേനയുള്ള പൂജകൾക്ക് പുറമെ വിവിധ സാംസ്കാരിക പരിപാടികളും ക്ഷേത്രാങ്കണത്തിൽ നടന്നു വരുന്നുണ്ട്. വളയനാട് ദേവീക്ഷേത്ര മഹോത്സവത്തോടനുബന്ധിച്ച് പ്രശസ്ത നർത്തകി കലാമണ്ഡലം ഗീതാപ്രസാദിന്റെ നൃത്തസന്ധ്യയും അരങ്ങേറി. ഉച്ചയ്ക്ക് 1 മണി മുതൽ സത്യസായി സേവാ സമിതി സ്റ്റേറ്റ് കോർഡിനേറ്റർ കെ പി രാമചന്ദ്രന്റെ വാൽമീകി രാമായണം പ്രഭാഷണവും രാത്രി ഭജനയും പത്മശ്രീ മട്ടന്നൂർ ശങ്കരകുട്ടിമാരാരും മട്ടന്നൂർ ശ്രീകാന്തും മട്ടന്നൂർ ശ്രീരാജും അവതരിപ്പിച്ച ട്രിപ്പിൾ തായമ്പകയും കോഴിക്കോട് കാദംബരി കലാക്ഷേത്രം അവതരിപ്പിച്ച നാഗമഠത്ത് തമ്പുരാട്ടി ഡിജിറ്റൽ ഡ്രാമയും അരങ്ങേറി. ആസ്റ്റർ മീംസ് സ്വസ്തി ഫൌണ്ടേഷനുമായി ചേർന്ന് രക്ഷകരക്ഷ എന്ന പേരിൽ സംസ്ഥാന പോലീസ് സേനാംഗങ്ങൾക്കായി സൌജന്യ ക്യാൻസർ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പുകൾ നടത്തുന്നു. ഇതിനു മുന്നോടിയായി രക്ഷകരക്ഷ പദ്ധതിയുടെ ഉദ്ഘാടനം പ്രശസ്ത സംഗീതജ്ഞനും സ്വസ്തി ഫൌണ്ടേഷൻ ബ്രാൻഡ് അംബാസിഡറുമായ സ്റ്റീഫൻ ദേവസി നിർവഹിച്ചു. ആസ്റ്റർ മീംസ് സ്വസ്തി ഫൌണ്ടേഷനുമായി ചേർന്ന് രക്ഷകരക്ഷ എന്ന പേരിൽ സംസ്ഥാന പോലീസ് സേനാംഗങ്ങൾക്കായി സൗജന്യ ക്യാൻസർ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പുകൾ നടത്തുന്നു. കോഴിക്കോട്, വയനാട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ പോലീസ് സേനയിലുള്ളവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമാണ് വിവിധ ക്യാമ്പുകളിലായി രോഗനിർണയം നടത്തുക. രക്ഷകരക്ഷ പദ്ധതിയുടെ ഉദ്ഘാടനം പ്രശസ്ത സംഗീതജ്ഞനും സ്വസ്തി ഫൌണ്ടേഷൻ ബ്രാൻഡ് അംബാസഡറുമായ സ്റ്റീഫൻ ദേവസി നിർവഹിച്ചു. ശക്തനായ ഒരാളെ രോഗം തകർക്കുന്നത് എങ്ങനെയാണെന്ന് അനുഭവിച്ചറിഞ്ഞ ആളാണ് താനെന്നും രോഗശമന അവസ്ഥയിൽ നിന്നും രക്ഷപ്പെടാൻ കൂട്ടായ പ്രവർത്തനം വേണമെന്നും അദ്ദേഹം പറഞ്ഞു. ക്യാൻസർ എന്ന വിപത്തിനെ ഇല്ലാതാക്കാൻ സ്വസ്തി കൂട്ടായ പ്രവർത്തനം നടത്തുമെന്നും സ്റ്റീഫൻ ദേവസ്യ കൂട്ടിച്ചേർത്തു. So I think that I was telling you, I know what's right to do. MS Mamta right now, Mamta is still going through. അഞ്ച് ജില്ലകളിലായി നടക്കുന്ന ക്യാമ്പിൽ പങ്കെടുക്കുന്നവരെ ആസ്റ്റർ മിംസിലെ ക്യാൻസർ വിദഗ്ധർ അടങ്ങിയ മെഡിക്കൽ സംഘം പരിശോധിക്കും. ഇതിൽ കോഴിക്കോട് ആസ്റ്റർ മിംസിൽ നടന്ന ആദ്യ ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്ത 180 പോലീസ് ഉദ്യോഗസ്ഥർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ക്യാൻസർ നിർണയം നടത്തിക്കഴിഞ്ഞതായും ആശുപത്രി അധികൃതർ പറഞ്ഞു. പരിപാടിയിൽ ആസ്റ്റർ മിംസ് CEO ഡോക്ടർ രാഹുൽ മേനോൻ, എക്സിക്യൂട്ടീവ് ഡയറക്ടർ യു ബഷീർ, ആസ്റ്റർ മിംസ് DM ഹെൽത്ത് കെയർ ചീഫ് ഓഫ് മെഡിക്കൽ സർവീസസ് ഡോക്ടർ കെ കാർത്തികേയ വർമ്മ തുടങ്ങി ഒട്ടേറെ വിശിഷ്ടാതിഥികൾ പങ്കെടുത്തു. തിരുവനന്തപുരം RCCയിലെ റിട്ടയർഡ് പ്രൊഫസർ ഡോക്ടർ ബാബു മാത്യു, ആസ്റ്റർ മിംസ് ഓങ്കോളജി സർജൻ ഡോക്ടർ സലീം VP എന്നിവർ ക്യാൻസർ ബോധവൽക്കരണ പ്രഭാഷണം നടത്തി. സ്വസ്തി ഫൗണ്ടേഷൻ ഉപദേശക സമിതി അംഗം ഡോക്ടർ KG അലക്സാണ്ടർ, TC മാത്യു, അബി ജോർജ്, GC മുരളീധരൻ, മഞ്ജു പിള്ള, ഡോക്ടർ PP ഹംസ, കേരള പോലീസ് അസോസിയേഷൻ ജോയിന്റ് സെക്രട്ടറി PK രതീഷ് എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. വിലാസം www.jillavarthakal.com. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നോട്ട് പ്രതിസന്ധി മത്സ്യത്തൊഴിലാളികളെ ദാരിദ്ര്യത്തിലേക്കാണ് തള്ളിയിട്ടതെന്ന് സംസ്ഥാന മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി TC ചിത്തരഞ്ജൻ.
ആദായനികുതി ഓഫീസിലേക്ക് മത്സ്യത്തൊഴിലാളികളുടെ മാർച്ച്. പാർട്ടി ആവശ്യപ്പെട്ടാൽ ഏതു സമയത്തും ഭാരവാഹിത്വം ഏറ്റെടുക്കുമെന്ന് ബിജെപി മുൻ ക്ഷേത്രീയ സംഘടനാ സെക്രട്ടറി പി പി മുകുന്ദൻ. ഭാരവാഹിത്വം ഇല്ലാത്തതിൽ നിരാശയില്ലെന്നും താൻ അത്യാഗ്രഹിയല്ലെന്നും മുകുന്ദൻ. കേരളത്തിൽ സ്ത്രീകൾക്കു നേരെ നടക്കുന്ന അതിക്രമങ്ങൾ ആശ്വാസകരമല്ലെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. സാമൂഹ്യനീതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ ബാലിക ദിനാചരണ പരിപാടികൾ. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം. ജില്ലാ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ഡിസൈൻഡ് വിത്ത് ദി ടച്ച് ഓഫ് ഗോഡ്, ചെമ്മനൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്. Astro Mims, Calicut and Kotico, we will treat you.